അസ്സലാമു അലൈക്കും. സിസ്റ്റർ സ്ട്രീറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി കടായ് മഷ്റൂം വിത്ത് ഷ്രെഡഡ് ചിക്കൻ. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ചൂടായൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് 250 ഗ്രാം മഷ്റൂം ചേർത്ത് കൊടുക്കാം. ഈ മഷ്റൂം നന്നായി സോട്ട് ചെയ്തെടുക്കണം. സോട്ട് ചെയ്യണ മുമ്പായിട്ട് ഞാൻ മഷ്റൂമിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഷ്റൂം നന്നായി കുക്കായി കഴിഞ്ഞാൽ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി മഷ്റൂം കുക്ക് ചെയ്ത് അതേ പാനിൽ തന്നെ 2 മീഡിയം സൈസ് സവാള ചെറുതേക്ക് എരിഞ്ഞ് ചേർത്ത് ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ എന്നിവ ചേർത്ത് മസാലപ്പൊടികളുടെ കുത്തുമണം മാറുന്ന വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഒരു മീഡിയം സൈസ് തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായി മൂപ്പിച്ചെടുക്കണം. അതായത് തക്കാളിയിൽ നിന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ ഇത് നന്നായി മൂപ്പിച്ചെടുക്കണം. ഒരു ചൂടായ പാനിലേക്ക് 2 കഷ്ണം പട്ട, 3 ഏലക്ക, 2 ഉണക്കമുളക്, 1 ടീസ്പൂൺ വീതം നല്ല ജീരകവും കസ്തൂരി മേത്തിയും ചുട്ടെടുത്ത ശേഷം ഗ്രൈൻഡ് ചെയ്ത് ഈ മസാലയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ കുക്ക് ചെയ്ത് വെച്ച മഷ്റൂം ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. അടുത്തതായി ഇതിലേക്ക് ചിക്കനാണ് ചേർക്കുന്നത്. ചിക്കൻ ഒരു 200 ഗ്രാം ഉണ്ട്. ചിക്കൻ ആദ്യം തന്നെ വേവിച്ച് ഷ്രെഡ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ്. ഇത് മസാലയിലേക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അത്യാവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മസാലയിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊരു തിക്ക് ഗ്രേവിയാണ്, അതുകൊണ്ട് 1/4 കപ്പ് വെള്ളം മതി. വെള്ളം ചേർത്ത ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ക്യൂബ് സൈസിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് വൈറ്റ് ഒണിയൻ ആണ്. ഇതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചെറുതാക്കി അരിയേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് നടു ചീന്തിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. സവാളയും പച്ചമുളകും ചേർത്ത ശേഷം ഇത് മസാലയിലേക്ക് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് കൊടുക്കാം. ഇനി ഒന്ന് ഫ്ലേവർ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി ക്യാപ്സിക്കവും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഒരു 1/4 പീസ് ക്യൂബ് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുള്ളതാണ് ചേർത്തത്. ഇത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. അങ്ങനെ വളരെ ടേസ്റ്റിയായ കടായ് മഷ്റൂം വിത്ത് ഷ്രെഡഡ് ചിക്കൻ റെഡിയായി. ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.